നമസ്കാരം. ഏവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. കേരള പാഠാവലിയിലെ ഉണർവിൻ്റെ പാതയിൽ എന്ന മൂന്നാമത്തെ യൂണിറ്റാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. പ്രവേശകമായി തന്നിരിക്കുന്നത് ONV കുറുപ്പിൻ്റെ തോന്നിയാക്ഷരങ്ങൾ എന്ന കവിതയിലെ ചില വരികളാണ്. ONV കുറുപ്പ്, അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. 1931 May 27 കൊല്ലം ജില്ലയിലെ ചവറയിൽ ജനിച്ചു. പ്രമുഖ കവി, സിനിമാ നാടക ഗാനരചയിതാവ് എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചു. ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ് എന്നാണ് പൂർണ്ണനാമം. ജ്ഞാനപീഠം, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, പത്മശ്രീ, വയലാർ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം തുടങ്ങിയ ബഹുമതികളും ചലച്ചിത്ര ഗാനരചനയ്ക്കുള്ള ദേശീയ അവാർഡ്, സംസ്ഥാന അവാർഡ് എന്നിവയും ലഭിച്ചിട്ടുണ്ട്. അക്ഷരം, ഉപ്പ്, ഭൂമിക്കൊരു ചരമഗീതം, തോന്നിയാക്ഷരങ്ങൾ, ഉജ്ജയിനി, പാഥേയം എന്നിവയാണ് പ്രധാന കൃതികൾ. യൂണിറ്റിലെ പാഠങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. വില്ലാളി വീരനായ മന്തപ്പൻ, കടുവന്നൂർ വീരൻ എന്ന തെയ്യമായി മാറിയ കഥയാണ് കടുവന്നൂർ വീരൻ എന്ന പാഠഭാഗത്ത് പരാമർശിക്കുന്നത്. പി ഭാസ്കരൻ്റെ തിരഞ്ഞെടുത്ത കവിതകൾ എന്ന സമാഹാരത്തിലെ ഒരു കവിതയാണ് ഞാറ്റുവേലപ്പൂക്കൾ. മഴയുടെ ആദ്യ തുള്ളി മണ്ണിൽ വീഴുമ്പോൾ പ്രകൃതി ഉണരുന്നതും മനുഷ്യ മനസ്സിൽ പ്രതീക്ഷകൾ നാമ്പെടുക്കുന്നതും അവതരിപ്പിക്കുന്നു ഈ കവിതയിൽ. പ്രശസ്ത ഫ്രഞ്ച് സാഹിത്യകാരനായിരുന്ന റൊമാങ് റോളാങ്ങിൻ്റെ വിഖ്യാതമായ നോവലാണ് ജീൻ ക്രിസ്റ്റം. ഈ ഫ്രഞ്ച് നോവലിനെ അടിസ്ഥാനമാക്കി രചിച്ച കഥയാണ് റൈൻ നദിയിലെ ഓളങ്ങൾ. വരികളിലേക്ക് കടക്കാം. ഈ ജീവിത കഥ പറയാൻ വെറുമൊരു പിടിവാക്കുകൾ മാത്രം, ഈ ജീവിത കഥ പറയാൻ വെറുമൊരു പിടിവാക്കുകൾ മാത്രം, ഈ സാഗര നീലിമയാകെ കോരിയെടുക്കാൻ കുറിയൊരളുക്കുകൾ മാത്രം, ഈ സാഗര നീലിമയാകെ കോരിയെടുക്കാൻ കുറിയൊരളുക്കുകൾ മാത്രം. ഇതെന്ത പൂർണതയെന്നറിയുമ്പോഴും ഈ അസ്വസ്ഥത, അക്കഥ പറയാൻ വാക്കുകൾ തേടി അക്കടൽ നീലിമ കോരി പകരാൻ ചെപ്പുകൾ തേടി, അക്കഥ പറയാൻ വാക്കുകൾ തേടി കടൽ നീലിമ കോരി പകര ചെപ്പുകൾ തേടി, സർഗസബര്യയിൽ മുഴുകുമൊരസ്വസ്ഥതയിൽ ഞാൻ എൻ സ്വസ്ഥത തേടുന്നു, അസ്വസ്ഥതയിൽ ഞാൻ എൻ സ്വസ്ഥത തേടുന്നു. ജീവിതം കടലിന് സമാനമാണ്. ജീവിത കഥ വിവരിക്കാൻ നമ്മുടെ കൈവശം ചുരുങ്ങിയ വാക്കുകൾ മാത്രമേയുള്ളൂ. സമുദ്രത്തിലെ ജലം മുഴുവൻ ഒരളുക്കുകൊണ്ട്, അതായത് ചെറിയ ചെപ്പ് കൊണ്ട്, പാത്രം കൊണ്ട് കോരിയെടുക്കാൻ നോക്കുന്നത് പോലെ നാം ഒരു പാഴ്ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് കവി നിരീക്ഷിക്കുന്നത്. അത് തിരിച്ചറിയുമ്പോഴുണ്ടാവുന്ന അസ്വസ്ഥതയാണ് ഏതൊരു എഴുത്തുകാരനും അനുഭവിക്കുന്നത്. കടൽ കോരിയെടുക്കാൻ പുതിയ പുതിയ ചെപ്പുകൾ പരീക്ഷിക്കുന്നതിൻ്റെ സ്വസ്ഥതയാണ് താൻ അനുഭവിക്കുന്നത് എന്ന് കവി സ്വയം സമാധാനിക്കുന്നു. എഴുത്തുകാരൻ്റെ അസ്വസ്ഥതയിൽ നിന്നാണ് പുതിയ സൃഷ്ടിക്കുള്ള പ്രേരണയുണ്ടാവുന്നത്. സമൂഹ നന്മയ്ക്ക് വേണ്ടിയുള്ള ഏതൊരു പ്രയത്നവും സർഗപ്രക്രിയയാണ്. സ്വന്തം അസ്വസ്ഥതകളുടെയും വേദനകളുടെയും തീയിലെരിയുമ്പോഴാണ് ഒരു ജന്മം കാവ്യമായി തീരുന്നത്. തന്നിരിക്കുന്ന ചോദ്യം ഇതാണ്: അസ്വസ്ഥതയിൽ സ്വസ്ഥത തേടുന്നതാണ് സർഗപ്രക്രിയ എന്ന് പറയുന്നതിൻ്റെ പൊരുളെന്ത്? തന്നിരിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടെത്തി എല്ലാ പേരും നോട്ട്ബുക്കിൽ എഴുതേണ്ടതാണ്. യൂണിറ്റിൻ്റെ ആശയം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.